പാലക്കാട് അട്ടപ്പാടി വനത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം. നരസിമുക്ക് വ്യൂ പോയിന്റിനോട് ചേർന്നാണ് ആനക്കൂട്ടം എത്തിയത്. കാട്ടാനക്കൂട്ടത്തെ നിരീക്ഷിച്ചു വരികയാണെന്ന് വനം വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി അജിത് ബാബു ചേരുകയാണ് പാലക്കാട് നിന്ന്. അജിത്ത്, ഈ ജനവാസ മേഖലയിലുള്ള ആനകളുടെ ശല്യം അത് എല്ലാ ഭാഗത്തും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്ത് തുടരുന്നു. പാലക്കാട്ടുള്ള ഈ നിരീക്ഷണം ഏത് രീതിയിലാണ്? അട്ടപ്പാടിയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ ഇവിടെ നിന്ന് വാർത്തയെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ വനത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിലാണ് കാട്ടാന കൂട്ടമെത്തി മണിക്കൂറുകളായി തമ്പടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കുട്ടിയാന, പിടിയാന, കൊമ്പൻ ഉൾപ്പെടെ 10 കാട്ടാനകളാണ് സംഘത്തിലുള്ളത്. മണിക്കൂറുകളായി പ്രദേശത്ത് നിലനിർത്തുകയാണ്. ഇപ്പോ ആനയെ നിരീക്ഷിച്ചു വരുന്നതായിട്ടുള്ളതാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. ഇത്തരത്തിൽ എത്തി അവരവിടെ കൃത്യമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാത്രി കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ആന ഇത്തരത്തിൽ വനത്തിലേക്ക് കയറി പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ രാത്രി ഉടനീളം ഇത്തരത്തിൽ ഈ നിരീക്ഷണം തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശരി അജിത്ത്.